कृष्णा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे राम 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 हरे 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 कृष्णा कृष्ण कृष्ण हरे राम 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 हरे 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 कृष्णा हरे कृष्ण हरे हरे कृष्ण कृष्णा ओम प्रणाम माता जी। प्रणा हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते। तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्रीकृष्णा चैतन्य प्रभु नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ ഹരേ മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 15ാമത്തെ ദിവസം. മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്നലെ 14ാമത്തെ അധ്യായം ത്രിഗുണങ്ങളെ കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി അല്ലേ? ഇപ്പൊ നമ്മൾ ശരീരസ്ഥരായിട്ടുള്ള ആത്മാക്കള് എല്ലാവരും തന്നെ ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനതയിൽ വർത്തിക്കുന്നവരാണ് എന്ന് കണ്ടു. ഈ ഗുണങ്ങൾ എന്തെല്ലാമാണ് എന്നും അവ നമ്മുടെ മേല് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇനി ആ ത്രിഗുണങ്ങളെ അതിക്രമിക്കാൻ എങ്ങനെയാണ് സാധിക്കുക എന്നും നമ്മൾ മനസ്സിലാക്കി അല്ലേ? അപ്പൊ ആധ്യാത്മിക പദം പ്രാപിച്ച ആളിന്റെ ലക്ഷണങ്ങള് ഭഗവാൻ വിവരിച്ചു. ഭഗവാനിൽ ശരണാഗതി ചെയ്യുന്നവർക്ക് മായയെ ത്രിഗുണങ്ങളെ എല്ലാം അതിജീവിക്കാം എന്ന് കണ്ടു. ഇപ്പൊ ഭൗതികതയിൽ നിന്ന് വിമുക്തനായാല് നമുക്ക് ആധ്യാത്മിക മണ്ഡലത്തിലേക്ക് പ്രവേശിക്കാം അല്ലെ? അപ്പൊ ഭക്തി യോഗം കൊണ്ട് നമ്മള് ശുദ്ധ സത്വഗുണത്തിൽ എത്തണം അല്ലെ? ഒരു വാസുദേവാവസ്ഥ എന്നുള്ള അത് നമ്മുടെ ഉള്ളിലെ ദൈവികതയൊക്കെ പ്രബലമാക്കണം. നമ്മുടെ ഉള്ളിലെ ആ കൃഷ്ണപ്രേമം അല്ലെ, അതൊക്കെ നമ്മൾ പ്രബലമാക്കി കൊണ്ടുവരണം. അതിനായിട്ട് നമ്മൾ സാധനകൾ അനുഷ്ഠിക്കണം അല്ലെ? ദിനചര്യകൾ തദനുസൃതമായിട്ട് ചിട്ടപ്പെടുത്തണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇന്നത്തെ അധ്യായം പുരുഷോത്തമ യോഗം എന്നുള്ള 15ാമത്തെ ധന്യമായിട്ടുള്ള അധ്യായം. വൈദിക ജ്ഞാനം നമ്മൾ സമ്പാദിക്കുകയാണ് അല്ലെ? വൈദിക സാഹിത്യങ്ങളെ ഒക്കെ പഠിച്ചാൽ നല്ലതാണ്. അപ്പോ അതിന്റെ പരമലക്ഷ്യം എന്താണ്? ഈ ഭൗതിക ലോകത്തിന്റെ ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടണം. എന്നിട്ടോ ഭഗവാൻ കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് മനസ്സിലാക്കണം. അതാ നമ്മുടെ ഉദ്ദേശം. അപ്പോ ഇത് മനസ്സിലാക്കാൻ ഭക്തി യുത സേവനത്തിൽ ഏർപ്പെടണം അല്ലേ? അങ്ങനെ ഭഗവാനെ മനസ്സിലാവുള്ളൂ. ഭഗവാന്റെ കൃപ തന്നെ വേണം ഭഗവാനെ കുറിച്ച് നമുക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ.
അപ്പോ ഈ ഭൗതിക ലോകത്തിന്റെ ഒരു ചിത്രം ആണ് ഇവിടെ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പോകാം നമുക്ക് 15-ാം അധ്യായത്തിലേക്ക്. ഹരേ കൃഷ്ണ. അധ്യായം 15 പുരുഷോത്തമ യോഗം. ഒന്നാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഊർധ്വമൂലമധശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിത്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവനത്രേ വേദജ്ഞൻ. ഇപ്പോ നമ്മള് സാധാരണ ഇവിടെയൊന്നും കാണാത്ത ടൈപ്പ് ഒരു മരത്തെ പറ്റിയിട്ടാ പറയണേ. ഒരു വൃക്ഷം, അതിന്റെ ശാഖകളൊക്കെ കീഴ്പോട്ടും വേരുകളൊക്കെ മേൽപോട്ടുമാണത്രേ. അങ്ങനെ ഒരു വൃക്ഷം നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, അല്ലെ? അപ്പോ അതിന്റെ ഇലകള് വേദമന്ത്രങ്ങളാണത്രേ. ഈ വൃക്ഷം എന്താണ് എന്ന് ശരിയായി മനസ്സിലാക്കുന്നവനാണ് വേദജ്ഞൻ എന്ന് പറഞ്ഞാൽ ജ്ഞാനി ആയിട്ടുള്ള ഒരാള്. അപ്പൊ എങ്ങനെയാ നമുക്ക് ജ്ഞാനം നേടാൻ പറ്റുക? ഈ വൃക്ഷത്തിനെ നമ്മൾ ശരിയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്ന പിക്ചർ നോക്കൂ. ഇത് ഗോലോക വൃന്ദാവനമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അവിടെ ആഗ്രഹങ്ങളാണ് നമ്മളെ ഈ ഭൗതികതയിൽ തളച്ചിടുന്നത്, ഡിസയർ. അപ്പോ ആ ആഗ്രഹങ്ങൾ തന്നെയാണ് ഈ ഭൗതിക ലോകത്തിലുള്ള ഈ തലകീഴായ അശ്വത്ഥ വൃക്ഷത്തിനെ പരിപോഷിപ്പിക്കുന്ന സംഗതി. അപ്പൊ അതിനെക്കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭൗതിക ബന്ധങ്ങളെയാണ് അരയാൽ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരെ സംബന്ധിച്ച് ഈ വൃക്ഷത്തിന് ഒരിക്കലും നാശം ഉണ്ടാവില്ല. ഒരു ശാഖയിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഒരു ജന്മം കഴിഞ്ഞാൽ അടുത്ത ജന്മം, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. ഈ ഭൗതിക ലോകമാകുന്ന ആ വൃക്ഷത്തിന് അതിരില്ല. ഇതിങ്ങനെ കിലോമീറ്ററുകളോളം പടർന്ന് വളർന്ന് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിൽ ആസക്തരായവർക്കോ മോചനം ഉണ്ടാവില്ല. ഇലകളാണ് വേദങ്ങൾ എന്ന് പറഞ്ഞു. ഈ വൃക്ഷത്തെ മനസ്സിലാക്കുന്നവനോ വേദജ്ഞനുമാണ്. ഇപ്പൊ നമ്മള് വെള്ളത്തിലൊക്കെ മരങ്ങളുടെ ജലാശയത്തിന്റെ അടുത്തൊരു വൃക്ഷം നിൽക്കുകയാണെങ്കിൽ അതിന്റെ നിഴല് കാണുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ കാണും, അല്ലെ? വേരുകൾ മുകളിലേക്കും ശാഖകൾ കീഴ്പോട്ടുമായിട്ട്, അല്ലെ? അപ്പോ അങ്ങനെ മാവിന്റെ നിഴല് കണ്ടിട്ട് നമ്മള് ആ വെള്ളത്തിൽ ചാടിയാൽ നമുക്ക് മാങ്ങ പറിക്കാൻ പറ്റുമോ? ഇല്ല, അല്ലെ? അതുപോലെ ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് യാതൊന്നും ലഭിക്കാൻ പോണില്ല. ഇപ്പൊ ഈ തലകീഴായ വൃക്ഷം ഉണ്ടല്ലോ, ആധ്യാത്മിക ലോകത്തിന്റെ ഒരു ഛായയാണ്, ഒരു നിഴലാണ് ഈ ഭൗതികതയിലുള്ള തലകീഴായ വൃക്ഷം. ഇപ്പൊ ആധ്യാത്മികതയിലുള്ള നേർ വിപരീതമാണ് ഈ ഭൗതിക ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ന് നമ്മൾ അറിയണം. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് ഈ ഭൗതികത ഇതാണ് നമ്മുടെ പെർമനന്റ് സ്ഥലം എന്ന് കണക്കാക്കിയിട്ട് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഒരു നാള് ഈ വാടക വീടാണ് നമ്മുടെ ഈ ഭൗതിക ലോകം എന്നുള്ളത്. എന്നാണോ എവിക്ഷൻ നോട്ടീസ് കിട്ടണേന്ന് അറിയില്ല. അപ്പൊ ഇറങ്ങണം, അല്ലെ? ഇപ്പൊ ഒരാള് ഹോട്ടലിൽ ഒരു ദിവസം റൂം എടുത്തു. അപ്പൊ അയാള് വിചാരിക്കുകയാണ് ഈ റൂം ചുമരിന്റെ പെയിന്റ് ഒന്നും ശരിയല്ല, ഫർണിച്ചറൊക്കെ മാറ്റണം എന്നൊക്കെ വിചാരിച്ച പ്രയോജനമുണ്ടോ? ശരിയായിട്ടുള്ള വീടാണ് എന്ന് കരുതിയിട്ട് അത് മൂഢതയാണ്, അല്ലെ? മൂർഖതയാണ്. അപ്പോ നമ്മുടെ പെർമനന്റ് ആയിട്ടുള്ള റെസിഡൻസ് ഏതാണ്? ഭഗവത് ധാമമാണ്, സ്വധാമം, അല്ലെ? ഏതാണ് ആത്യന്തിക ലക്ഷ്യം? അത് നമ്മൾ അറിയണം. അതിനാണ് ഈ മനുഷ്യ ജന്മം. അപ്പോ ഈ ഭൗതികത എന്നുള്ളത് സ്ഥിരമായതല്ല എന്നറിയണം. ഭക്തി യോഗത്തിന്റെ മാഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചേക്കാം. ഇപ്പൊ ഭക്തിയോഗമാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറഞ്ഞു. അപ്പൊ വേദങ്ങളെ കുറിച്ചോ? വേദ പഠനത്തിന്റെ ഉദ്ദേശം തന്നെ ഭഗവാനെ പറ്റി അറിയുക എന്നുള്ളതാണ് എന്ന് ഈ അധ്യായം പറഞ്ഞു തരുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാകും. അപ്പൊ നമ്മുടെ അവബോധം എവിടെയായിരിക്കണം? ഭഗവാനിലായിരിക്കണം, അല്ലെ? കൃഷ്ണ അവബോധത്തോടെ ഭക്തിയുത സേവന നിരതരാവുക.
അങ്ങനെ ചെയ്യുന്ന ഒരാള് വേദജ്ഞൻ തന്നെയാണ്, അല്ലെ? ജ്ഞാനി, ഭക്തൻ, സ്ഥിതപ്രജ്ഞൻ, അങ്ങനെ പല പേരുകളും അയാളെ വിളിക്കാം. അപ്പോൾ അങ്ങനെ അതാണ് നമ്മൾക്ക് ഇപ്പൊ ഇവിടെ ജലത്തില് ഒക്കെ കാണുമ്പോ, അല്ലെ, തലകീഴായ വൃക്ഷം ഉണ്ടാവും. അതല്ലാതെ ഈ ഭൗതിക ലോകത്ത് ഇങ്ങനെ ഒന്നില്ല. ഇതൊരു സാങ്കല്പിക വൃക്ഷമാണ്. ഇതിന്റെ ശരിയായ വൃക്ഷം ആധ്യാത്മിക ലോകത്തിലുണ്ട്. അതിന്റെ ഒരു നിഴൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ഛായയാണ് ഈ ഭൗതിക ലോകമായി ചിത്രീകരിച്ച് ഭഗവാൻ പറഞ്ഞു തരുന്നത്. രണ്ടാമത്തെ ശ്ലോകം. അധശ്ചോർധം പ്രസൃതാസ്തസ്യ ശാഖാ ഗുണപ്രവൃദ്ധാ വൃഷയപ്രവാള അധശ്ച മൂലാന്യനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പോ നമുക്കറിയാം, ആൽവൃക്ഷം അല്ലെങ്കിൽ പീപ്പൽ ട്രീ അതെങ്ങനെയാ? അതാണ് അശ്വത്ഥ വൃക്ഷം. അതെങ്ങനെയാ? അത് കുറെ വലിയ വൃക്ഷമാവുമ്പോ അതിന്ന് പിന്നെ വേരുകള് മുകളിൽ നിന്ന് താഴോട്ട്, ചില്ലകളിൽ നിന്നൊക്കെ വേരുകള് മണ്ണിലൂന്നി പിന്നെയും അത് വിസ്തൃതമായിട്ട് വളർന്ന്, അല്ലെ, പടർന്ന് വളരും, അല്ലെ? കിലോമീറ്ററുകളോളം അത് അങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു വൃക്ഷത്തിനെയാണ് ഇവിടെ പറയണത്. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ് പരിപോഷിപ്പിക്കപ്പെടുന്നത്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ. പറഞ്ഞാല് ഈ ജീവികളൊക്കെ എന്താ ചെയ്യണേ? ഈ ത്രിഗുണങ്ങളിൽ അകപ്പെട്ട് അവര് ത്രിഗുണാധീനമായിട്ട് കർമ്മങ്ങൾ ചെയ്യും. അങ്ങനെ ആ കർമ്മഫലങ്ങളാല് ഈ വൃക്ഷത്തിന്റെ ശാഖകളൊക്കെ പരിപോഷിപ്പിക്കപ്പെടും, താഴോട്ടും മേലോട്ടുമൊക്കെ പടർന്നു വളരും. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഇന്ദ്രിയ വിഷയങ്ങളുണ്ട്, അല്ലെ? പഞ്ചേന്ദ്രിയങ്ങള്, 5 ഇന്ദ്രിയ വിഷയങ്ങള്, ശബ്ദം, രസം, രൂപം, ഗന്ധം, അല്ലെ, സ്പർശം, അങ്ങനെയുള്ള 5 ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. പീപ്പിൾ ട്രീക്ക് താഴേക്കിറങ്ങുന്ന വേരുകൾ ഉണ്ടാവും. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയാണ്. അതായത് ഈ ഫലം ഇച്ഛിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുമല്ലേ നമ്മള്, അങ്ങനെയുള്ള ആ മനുഷ്യ സമുദായത്തിന്റെ ഫലോദ്ദിഷ്ട കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ മുകളിൽ നിന്ന് താഴേക്കിറങ്ങുന്ന വേരുകള് എന്ന് പറഞ്ഞാൽ അത് വീണ്ടും വീണ്ടും നമ്മളെ ഈ ഭൗതികതയിൽ തളച്ചിടുകയാണ് ചെയ്യണത്. അതാണ് ഇവിടെ പറയുന്നത്. അരയാൽ വൃക്ഷത്തിന്റെ മുകളിലെ ശാഖകളിലൊക്കെ ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയവരൊക്കെയാണ് എന്നാണ് പറയാ. സുഖദുഃഖ അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന ഈ രാഗദ്വേഷങ്ങള്, അതാണ് ഇവയുടെ തായ് വേരുകളായിട്ട് പറയുന്നത്. സകാമകർമ്മങ്ങള് വേരുകളായി താഴോട്ട് വരും. ആഗ്രഹം, ഫലപ്രാപ്തിക്ക് വേണ്ടി ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതാണ്. അവ ഭൗതികതയിൽ നമ്മെ കൂടുതൽ കൂടുതൽ ബന്ധിപ്പിക്കുന്നു എന്നാണ്. ഹരേ കൃഷ്ണ. ന രൂപമസ്യേഹ തഥോപലഭ്യതോ നാന്തോ ന ജാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശാസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത്പരിമാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയാ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ത പ്രവൃത്തി പ്രസൃതാ പുരാണി. പറയാണ്, ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അപ്പൊ ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥമായിട്ടുള്ള രൂപം ഈ ലോകത്തിലല്ല ഉള്ളത്. യഥാർത്ഥ രൂപം എവിടെയാ ഉള്ളത്? അത് ആധ്യാത്മിക ലോകത്താണ് ഉണ്ടാവുക. ഹരേ കൃഷ്ണ. ഇതിന്റെ യഥാർത്ഥമായിട്ടുള്ള വൃക്ഷം ഇവിടെയല്ല, ആധ്യാത്മിക ലോകത്താണ് ഉള്ളത്. ഇതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ ഒന്നും ഇവിടെ നമുക്ക് കണ്ടെത്താനാവില്ല. വേരുറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഇതിനെ മുറിക്കാൻ ഒരു വിദ്യയുണ്ട്. എന്താണത്? ആസക്തി, വിരക്തി എന്ന് പറഞ്ഞ വിരക്തിയാകുന്ന ആയുധത്താല് എന്ന് വെച്ചാൽ ഈ ഭൗതികതയോടുള്ള വിരക്തി, ആസക്തി ഇല്ലായ്മ. അങ്ങനെ ഈ എത്രത്തോളം നമ്മൾ ഈ ഭൗതികതയോട് ആസക്തമാകുന്നോ അത്രയും ഈ വൃക്ഷം വേരുറച്ച് വളർന്നു വരും.
എന്നാൽ വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഇതിനെ ഛേദിച്ചു കളയണം. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിൻ്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. ഇപ്പൊ എവിടെയാണ് നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ? ഏതാ? ഭഗവത് ധാമമാണ് അല്ലെ? അപ്പോ എവിടെ ചെന്നാലാണ് നമുക്ക് തിരിച്ചു വരേണ്ടതില്ലാത്തത്? ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കുള്ള എല്ലാത്തിൻ്റെയും ഉറവിടമായിട്ടുള്ള ആ ഭഗവാൻ, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്, നമ്മൾ പഠിച്ചു. അങ്ങനെയുള്ള ആ എല്ലാറ്റിൻ്റെയും ഉറവിടമായ ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. എങ്ങനെ വേണം ഈ വൃക്ഷത്തെ മുറിച്ചു കളയാൻ എന്ന് പറഞ്ഞു അല്ലെ? വിഷയാസക്തികളില്ലാതെ വൈരാഗ്യം, വിരക്തിയാകുന്ന ആയുധം, ആ വാള്, വിരക്തി എന്നുള്ള വാളുകൊണ്ട് വേണം ഈ വൃക്ഷത്തെ ഛേദിച്ചു കളയാൻ. എന്നിട്ട് വേണം ഒരിക്കലും തിരിച്ചു വരേണ്ടതില്ലാത്തതായ ആ ഭഗവത് ധാമത്തിലേക്ക് എത്താൻ. അവിടെ എത്തിയിട്ടോ എല്ലാത്തിൻ്റെയും ഉത്ഭവമായിട്ടുള്ള സർവജ്ഞനായ സർവലോക മഹേശ്വരനായിട്ടുള്ള ആ പരമപുരുഷന് സ്വയം സമർപ്പിതരാവണം. അതേ ഉള്ളൂ ഒരു മാർഗം ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ. അതാ ഇവിടെ പറഞ്ഞു തരുന്നത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ പുത്രൻ, പിതാവ് ഇന്നയാളുടെ പുത്രൻ എന്നിങ്ങനെ ആരാഞ്ഞു പോയാൽ ഒടുവിൽ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലും എത്താം, പിന്നെ ശ്രീ ഭഗവാനിലും. അപ്പൊ നമ്മളിങ്ങനെ പിന്നോട്ട് അന്വേഷിച്ച് പോവുകയാണ് വിചാരിക്കുക. അപ്പൊ എന്താ ഉണ്ടാവുക? ഞാനിപ്പോ എൻ്റെ പിതാവിൻ്റെ സന്തതി, പിതാവ് വേറൊരു ഇന്ന ആളുടെ സന്തതി, അങ്ങനെ പിന്നാക്കം നോക്കി പോവുകയാണെങ്കിൽ നമ്മൾ ബ്രഹ്മാവിലെത്തും. പിന്നെ ബ്രഹ്മാവിന് പിറവി കൊടുത്ത ഗർഭോദകശായി വിഷ്ണുവിലെത്തും. പിന്നെയോ ശ്രീ ഭഗവാനിലും എത്തും. അപ്പോ ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് ജ്ഞാനമുള്ളവരുടെ സഹവാസം കൊണ്ടുവേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. ഇപ്പൊ അവിടെ ഭഗവാനിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് ഒന്നുമില്ല അല്ലെ? ഭഗവാനാണ് ആദിമൻ. അപ്പൊ അവിടെ എത്തിയാല് ഈ അന്വേഷണം അവസാനിക്കും. അപ്പൊ നമ്മൾ എന്ത് വേണം? പ്രാമാണികനായ ഒരു ആചാര്യന്റെ സഹവാസം അല്ലെങ്കിൽ ഭക്തന്റെ സഹവാസം കൊണ്ട് നമ്മൾ ഈ വൃക്ഷത്തിന്റെ ആരംഭമാകുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെ ആരാഞ്ഞറിയണം. ഇപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മൾ സമ്പൂർണ്ണ ജ്ഞാനം നേടണം. അതിന് നമുക്കൊരു ഗുരു വേണം അല്ലെ? ആ ഗുരുവിന്റെ സഹായത്താൽ നമ്മൾ ഈ വൃക്ഷത്തിന്റെ ആരംഭത്തിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കണം. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് ആസക്തി ഉണ്ടാവില്ല. മായികമായ നിഴല് എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകം. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയുന്നവർക്ക് ഈ ഭൗതികതയുടെ നിരർത്ഥകത അത് നല്ല പോലെ ബോധ്യം വരും അല്ലെ? അപ്പൊ പിന്നെ ആ ഭൗതികതയോട് ആസക്തി ഒട്ടും ഉണ്ടാവില്ല, എല്ലാത്തിനോടും വിരക്തി വരും. അങ്ങനെ ആ വിരക്തിയാകുന്ന വാളുകൊണ്ട് ഈ വൃക്ഷത്തെ, ഈ സാങ്കല്പിക വൃക്ഷത്തിനെ ഛേദിച്ചു കളയാം. മായികമായ നിഴൽ എന്നാ ഇവിടെ പറയണത്. ഇവിടെ പറഞ്ഞു അല്ലെ, ഒരാൾക്ക് ഈ മായികമായ നിഴലിനോട് പിന്നെ ആസക്തി ഉണ്ടാവില്ല. ഈ ഭൗതിക ലോകം അതാണ് മായികമായ നിഴല്. ആധ്യാത്മിക ലോകത്തിന്റെ നിഴലാണ് ഈ ഭൗതിക ലോകം എന്നത്. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഈ മായാവൃക്ഷത്തോടുള്ള ബന്ധനമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ കഴിയും. അപ്പോ ജ്ഞാനം സമ്പാദിക്കുക അല്ലെ? അപ്പൊ വിഷയവിരക്തി വരും. അങ്ങനെ വരുമ്പോ ഈ മായാവൃക്ഷത്തെ ഛേദിച്ചു കളയാം. അപ്പൊ ഇതിനോടുള്ള ബന്ധം അറുത്ത് കളയാം. എന്നിട്ടോ യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാം. ഏതാണ് യഥാർത്ഥ വൃക്ഷം? ആധ്യാത്മിക ലോകത്താണ് അല്ലെ യഥാർത്ഥ വൃക്ഷം ഉള്ളത്. അങ്ങനെ നമുക്ക് വിരക്തി കൊണ്ട് ഈ മായാവൃക്ഷത്തെ ഛേദിച്ചിട്ട് ആ യഥാർത്ഥ വൃക്ഷത്തില് സ്ഥിതി ചെയ്യാൻ സാധിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അനാസക്തരായിട്ട് ഈ ഭൗതിക വൃക്ഷത്തിനെ ഛേദിക്കണം. അപ്പോൾ നമുക്ക് ഭഗവാനെ ലഭിക്കാം. ഭഗവാനെ നേടുക. ആദ്യം നേടുന്നത് വഴിയും ഈ വൃക്ഷത്തിനെ ഛേദിക്കാൻ പറ്റും. ഓ മാമേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ എന്ന് പറയണ്ടേ അല്ലെ? മായയെ ജയിച്ചാല് ഈ ഭൗതികതയിൽ നിന്ന് നമുക്ക് കരകയറാൻ പറ്റും. അപ്പൊ പരമ ദിവ്യോത്തമ പുരുഷനാണ് ഈ പ്രകൃതിക്ക് അധീശനായിട്ടുള്ളത്. അഹങ്കാരജന്യമായ വിഭ്രാന്തിയിൽ നിന്ന് മുക്തനായിട്ട് നമ്മൾ സ്വയം ഭഗവാനില് ആത്മാർപ്പണം ചെയ്യണം. മായയിൽ നിന്നുളവാകുന്ന ഈ മിഥ്യാഭിമാനമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ മാറ്റണം. ഇവിടെ കുറച്ചു നാള് മാത്രം താമസിച്ചു മടങ്ങേണ്ടവരാണ് നമ്മള്. അഹന്ത, മമത ഇതെല്ലാം നീങ്ങണം. ദ്വന്ദ്ങ്ങളിൽ നിന്നൊക്കെ അപ്പോഴാണ് മുക്തി കിട്ടുക നമുക്ക്. അപ്പോഴാണ് ജ്ഞാനം പൂർണ്ണമാവുക. ഭഗവാന് സ്വയം സമർപ്പണം ചെയ്യാൻ അപ്പോഴ് നമുക്ക് സാധിക്കും. ഞാൻ ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവണം.
ഭഗവാന്റെ സേവനം, അതാ നമ്മുടെ കടമ. അങ്ങനെ ഭഗവാന്റെ സേവനം മറന്ന ജീവിതം, അത് മായാമോഹം, ദുസ്സംഗം, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കണം. അഞ്ചാമത്തെ ശ്ലോകം. നിർമാനമോഹാജിത സംഗദോഷ അധ്യാത്മനിത്യാ വിനിവൃത്ത കാമ ദ്വന്ദ്വൈർവിമുക്താ സുഖദുഃഖ സംജ്ഞൈർഗച്ഛന്ത്യമൂഢാ പദമവ്യയം തത്. മിഥ്യാഭിമാനം, മായാമോഹം, ദുസ്സംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയാവുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. ആരാണ് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കുക? ഇപ്പോ മിഥ്യാഭിമാനം, മായാമോഹം, ദുസംസർഗം, ഇതൊക്കെ ഒഴിവാക്കുക. അങ്ങനെ ഈ ഭൗതിക തൃഷ്ണ, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിലൊന്നും പെടാതെ സനാതന തത്വത്തെ അറിയുക, അല്ലെ? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടുക, സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരാവുക, എല്ലാം സമഭാവനയോടെ, അല്ലെ? എല്ലാത്തിനെയും കാണുക, വിഭ്രാന്തി ഉണ്ടാവരുത് ഏതവസരത്തിലും. അങ്ങനെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെ എന്ന് മനസ്സിലാക്കിയവര് പരമമായ ശാശ്വത സാമ്രാജ്യത്തെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പൊ എന്തൊക്കെ വേണം? നമ്മള് അഹന്തയും മമതയും എല്ലാം നമ്മളുടെ മാറണം, ദ്വന്ദ്വാതീതരാവണം, ഗുണാതീതരാവണം, മായാതീതരാവണം, അല്ലെ? ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം ഉണ്ടാവണം. എന്നിട്ടോ ഭഗവാന്റെ ദാസരാണ് നമ്മൾ എന്ന് മനസ്സിലാക്കി ഭഗവാനില് ആത്മാർപ്പണം ചെയ്യണം. അപ്പോഴാണ് നമുക്ക് പരമമായ ശാശ്വത സാമ്രാജ്യത്തെ ലഭിക്കുള്ളൂ. ആറാമത്തെ ശ്ലോകം. ന തദ്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവക യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറഞ്ഞു തരാണ്, ഭഗവാന്റെ ധാമത്തെ കുറിച്ച് പറഞ്ഞു തരാണ്. അപ്പൊ ഇവിടെ കാണിച്ചിട്ടുണ്ട്, അല്ലെ? ഭഗവത് ധാമം, ആ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്റെ ധാമം ഇങ്ങനെയാണ് മക്കളെ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അവിടെ പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രന്മാരോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ഭഗവാൻ പറഞ്ഞു തരാണ്, ഭഗവാന്റെ വാസസ്ഥാനത്ത് ഈ സൂര്യചന്ദ്രന്മാരോ വൈദ്യുതിയോ അഗ്നിയോ ഒന്നും വെളിച്ചം പരത്തേണ്ടതില്ല. പിന്നെയോ ഭഗവാനിൽ തന്നെ ആ ബ്രഹ്മജ്യോതിസ് വരുന്നുണ്ട്. അത് തന്നെയാണ് എല്ലാ ആധ്യാത്മിക ലോകങ്ങളെയും പ്രകാശമാനമാക്കുന്നത് എന്ന് പറയാണ്. അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ട് മക്കളെ, നിങ്ങൾ അങ്ങോട്ട് വരൂ എന്ന് ഭഗവാൻ പറയാണ്. അവിടെ ചെന്നെത്തിയാലോ പിന്നെ മടങ്ങി വരേണ്ടതില്ല. അവിടെ തന്നെ ഭഗവാന്റെ കൂടെ, അല്ലെ? സായുജ്യം, സാലോക്യം, സാമീപ്യം, സായുജ്യം, സാഷ്ടി, അങ്ങനെ 5 തരം മുക്തികളാണ് പറയണത്. അപ്പൊ അതില് ഭക്തന്മാര് സായുജ്യം ആഗ്രഹിക്കണില്ല, അതൊരു ലയനമാണ്, ഭഗവത് ജ്യോതിയിൽ ലയിക്കുക. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ സേവിക്കാനുള്ള അവസരം കിട്ടില്ല, അല്ലെ? ഒരു ഭക്തന് ഭഗവാന്റെ സാമീപ്യം അല്ലെങ്കിൽ സാലോക്യം, ഭഗവാന്റെ ലോകത്ത് ജീവിക്കുക, അതുപോലെ ഭഗവാനോട് ഒന്നിച്ച് ഭഗവാന്റെ സമീപത്തില്, സാമീപ്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു എന്താ പറയാ, മഞ്ചരിയായിട്ടോ അല്ലെങ്കിൽ ഒരു സഖിയായിട്ടോ അതല്ലെങ്കിൽ ഒരു പുല്ലായിട്ടോ പുഷ്പമായിട്ടോ ഒരു സുരഭി പശുവായിട്ടോ ഒക്കെ ഭഗവാനോടൊപ്പം ജീവിക്കാൻ, അല്ലെ? സാലോക്യം, സാമീപ്യം, പിന്നെ സാരൂപ്യം എന്നൊരു മുക്തിയുണ്ട്. ഭഗവാന്റെ അതേ രൂപം പ്രാപിക്കും നമ്മൾ അവിടെ എത്തുമ്പോ. അങ്ങനെ പിന്നെ സാഷ്ടി എന്നൊരു മുക്തിയുണ്ട്. അതെങ്ങനെ ഭഗവാന്റേതായ എല്ലാ ഐശ്വര്യങ്ങളോടും കൂടെ അവിടെ വാഴ. അങ്ങനെയുള്ള പല പല മുക്തികളുണ്ട്. അതൊക്കെയാണ് നമുക്ക് പിന്നെ അവിടെ ലഭ്യമാവുക. അവിടെ ചെന്നാൽ പിന്നെ നമുക്ക് തിരിച്ചു വരേണ്ടതുമില്ല. അങ്ങനെയുള്ള ധാമമാണ് മക്കളെ എന്ന് പറഞ്ഞു തരാണ് ഭഗവാൻ. ഹരേ കൃഷ്ണ. അപ്പൊ ആധ്യാത്മിക ലോകത്ത് നമുക്ക് സ്വാതന്ത്ര്യത്തോടെ വസിക്കാം എന്ന് പറയാ. പിന്നെ എന്തിനാ നമ്മൾ ഈ ഭൗതികതയിൽ കടന്ന് കഷ്ടപ്പെടുന്നത്, അല്ലെ? ഇപ്പൊ പരമധാമം പ്രാപിക്കാൻ ഭഗവാനിൽ ആത്മസമർപ്പണമല്ലാതെ മറ്റൊരു വഴിയുമില്ല. സഹസ്രദള പത്മത്തിൽ ഇങ്ങനെ ഭഗവാൻ ലീലയാടാണ്, അല്ലെ? അപ്പൊ നമുക്ക് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം നമ്മള് ജപം ചെയ്യണം, അല്ലെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം. തദ്ധാമ പ്രവേശനത്തിന് അർഹത നേടണം. ഇത് ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദേവീധാമമാണ്. ഇപ്പോ അതിന് മുകളില്
ആധ്യാത്മിക ലോകങ്ങള്, കൈലാസം, ഹരിധാമം ഒക്കെ ഉണ്ട്. അതിന് വിഷ്ണുവിന്റെ എല്ലാത്തിനും ഉപരിയാണ് വൈകുണ്ഠങ്ങള്. അതിന്റെ മുകളിലാണ് ഗോലോകം. പ്രകാശമയമാണ് ബ്രഹ്മജ്യോതിസിനാല്. ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇരുട്ടാണ്. നമ്മളുടെ ലോകം ഇരുട്ടാണ് അല്ലെ. സൂര്യചന്ദ്രന്മാരാണ് അതിന് വെളിച്ചം വീശുന്നത്. അപ്പോ നമ്മുടെ ലോകം കുണ്ഠം, അത് ഭയം, ടെൻഷനൊക്കെ നിറഞ്ഞതാണ്. എന്നാൽ വൈകുണ്ഠം അത് അഭയമാണ്. 7ാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവസത്തകളും. ഭഗവാൻ പറഞ്ഞു തരാണ് അല്ലെ. ഭഗവാന്റെ അംശങ്ങളാണ്, ശാശ്വതമായിട്ടുള്ള അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള എല്ലാ ബദ്ധരായ ജീവസത്തകളും അല്ലെ. 84 ലക്ഷം തരത്തിൽപ്പെട്ട സ്പീഷീസിൽ പെട്ടതും എല്ലാം ഭഗവാന്റെ തന്നെ ശാശ്വത അംശങ്ങളാണ്. നമ്മളുടെ ഉള്ളിലുള്ള ചൈതന്യവും, ഒരു ഉറുമ്പിന്റെയും ഒരു അണുവിന്റെയും ഉള്ളിലുള്ള ചൈതന്യം, ഒരു ആനയുടെ അല്ലെ, ഒരു നായയുടെ, എല്ലാത്തിന്റെയും ഉള്ളിലുള്ള ചൈതന്യം ഒന്നാണ്. ഭഗവാന്റെ ശാശ്വതമായ അംശമാണ് അല്ലെ. സ്പിരിച്വൽ സ്പാർക്ക് അതാണ്. അപ്പോ എല്ലാ ബദ്ധരായിട്ടുള്ള ജീവസത്തകളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ് എന്ന് ഭഗവാൻ 7ാമത്തെ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ബദ്ധമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. 5 കർമ്മേന്ദ്രിയങ്ങളുണ്ട് നമുക്ക്. അന്തരേന്ദ്രിയമായിട്ടുള്ള മനസ്സും അങ്ങനെ 6 ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് കഠിനാധ്വാനം ചെയ്യാണ് ഈ ഭൗതികതയില് അല്ലെ. വളരെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ഭഗവാൻ അറിയാം. അതുകൊണ്ടാ ഭഗവാൻ പറയണത്, മക്കളെ എന്റെ ധാമത്തിലേക്ക് തിരികെ വന്നോളൂ നിങ്ങള്. അതിനുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. അപ്പോ ഈ ദാഹം വേണമല്ലേ നമുക്ക്. എന്നാലാണ് നമുക്ക് ആഗ്രഹം വേണം ഭഗവത് ധാമത്തിൽ എത്തണമെന്ന്. അപ്പൊ ദാഹമുള്ളവന് ജലം നൽകിയാല് വളരെ സ്വാദോടെ കുടിക്കുമല്ലേ, നന്ദിയോടെ. എത്ര ദുഃഖമുണ്ടോ അത്രയ്ക്ക് നമുക്ക് സുഖം ഉണ്ടാവും. അപ്പൊ ഇവിടെ ഈ ഭൗതികതയില് ഏത് വിധം നോക്കിയാലും പ്രയാസമാണ് ഉള്ളത്. ഇപ്പൊ ധനസമ്പത്തുള്ളയാളൊക്കെ വിചാരിക്കും അയാൾക്ക് വളരെ സുഖാണെന്ന് അല്ലെ. മൂഢന്മാരാണ് അവര്. ആരറിയാ അല്ലെ അടുത്ത ജന്മം എങ്ങനെയുള്ളതാ കിട്ടുക എന്നുള്ളത്. ഇപ്പൊ മിഥ്യാ അഹങ്കാരത്തിന്റെ കുടുക്കിൽപ്പെട്ടിട്ട് പദവി, പണം എന്നൊക്കെ അതിന്റെ പിന്നാലെയൊക്കെ പോകുന്നവരെ അറിയണില്ല അല്ലെ അടുത്ത ജന്മം എങ്ങനെയുണ്ടാവും എന്ന്. അപ്പൊ ഈ ഭൗതികതയിലേക്ക് ഈ ജീവനെ പിടിച്ചിഴക്കുന്നത് തന്നെ നമ്മുടെ മനസ്സാണ്. അപ്പൊ മനസ്സ് സത്വഗുണത്തിലാക്കണം. അപ്പോഴാണ് നമ്മുടെ കർമ്മങ്ങളൊക്കെ നന്നാവുക. ചിന്ത, വാക്ക്, പ്രവൃത്തി എല്ലാം നന്നാവും. അപ്പൊ ഭഗവാന്റെ അംശമായിട്ടുള്ള നമ്മള് സന്തോഷത്തോടെ ഭഗവാനെ സേവിക്കണം. ഭഗവാനെ അറിയാം നമ്മളിവിടെ കഷ്ടപ്പാടിലാണ് എന്നൊക്കെ. അപ്പൊ സ്വന്തം ധാമത്തെ പറ്റി നമുക്ക് പറഞ്ഞു തരികയാണ് ഭഗവാന്റെ കാരുണ്യം അല്ലെ. കാരുണ്യം നമ്മളെ തിരികെ കൊണ്ടുപോകണം. അതാണ് ഭഗവാന്റെ ആഗ്രഹം. എല്ലാവരോടും കരുണയുള്ള അതാണ് അല്ലെ ഭഗവാന്. അപ്പൊ ഇവിടെ നോക്കൂ, ഈ ഒരു സമുദ്രത്തിലെ ഒരു തുള്ളി ജലത്തിനും ആ സമുദ്രത്തിൻ്റെതായ ഗുണങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ക്വാണ്ടിറ്റി വ്യത്യാസമുണ്ട്, ക്വാളിറ്റി സെയിം ആണ് അല്ലെ. രണ്ടും ക്വാളിറ്റിയിൽ നോക്കുമ്പോൾ സെയിം ആണ്. പക്ഷെ ഒരു തുള്ളി വെള്ളം കടലിനോളം ഒക്കില്ല അല്ലെ. അത് ക്വാണ്ടിറ്റിയിൽ വളരെ വ്യത്യാസമുണ്ട്. അതുപോലെയാണ് ഭഗവാനും നമ്മളും. ഭഗവാൻ വിഭുവാണ്, നമ്മള് അണുവാണ്. ഭഗവാന്റെ അംശം തന്നെയാണ്. ഭഗവാന്റെ ക്വാളിറ്റീസ് ഒക്കെ നമ്മളിലും ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണുന്നുണ്ട്. ഇപ്പൊ കൈയിന് വിരലുകളുണ്ട് അല്ലെ. കൈന്റെ വിരല്, ഒരു വിരലെങ്ങാനും അറ്റുപോയി വിചാരിക്കുക. അറ്റുപോയി കഴിഞ്ഞാൽ, വേറിട്ട് പോയി കഴിഞ്ഞാല് പിന്നെ ആ വിരല് കൊണ്ട് പ്രയോജനം ഇല്ല. അതുപോലെയാണ് നമ്മൾ ഭഗവാനോട് ചേർന്ന് നിന്നാൽ മാത്രമാണ് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. ഇപ്പൊ വേറൊരു ഉദാഹരണം ഇവിടെ. ഇപ്പൊ തീ ആളിക്കത്തുന്ന തീയിൽ നിന്ന് ഇങ്ങനെ തീപ്പൊരികൾ പോകുന്നുണ്ടാവും. അപ്പോ ഈ തീപ്പൊരികള് എത്രത്തോളം ഈ തീയിൽ നിന്ന് അകന്നകന്നു പോകുന്നുവോ അത്രയ്ക്കും അതിന്റെ ചൂടും വെളിച്ചവും നശിക്കുകയാണ് ചെയ്യണത്. അതുപോലെ ഭഗവാന്റെ അംശമായ നമ്മള് ഈ ഭഗവാനോട് ചേർന്ന് നിന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരു കഴിവുകളും ഉണ്ടാവില്ല, ഒരു സക്സസ്സും ഉണ്ടാവില്ല. ജീവിതം വിഫലമായി പോകും നമ്മുടെ. അപ്പൊ ഭഗവാനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഭഗവാന്റേതായ ഗുണങ്ങളൊക്കെ നമ്മളിലും ഉണ്ടാവുള്ളൂ. 8ാമത്തെ ശ്ലോകം. ശരീരം യദവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വര ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്.
ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ കാറ്റിന് എന്തെങ്കിലും ഗന്ധം, ഒരു സ്മെല്ലുണ്ടോ? ഒന്നുമില്ല അല്ലെ? കാറ്റ് ഓരോ പൂക്കളുടെ അടുത്ത് കൂടെ പോകുമ്പോ അതിന്റെ ഗന്ധം, അല്ലെ? ബാഡ് സ്മെല്ലിന്റെ അടുത്ത് കൂടെ പോകുമ്പോ അത് ആവാഹിച്ചു കൊണ്ടുപോകണു, അല്ലെ? ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നു. അത്രയേ ഉള്ളൂ. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ ഈ ജീവസത്ത നമ്മുടെ ആ ആത്മാവുണ്ടല്ലോ, ഈ കാറ്റ് ഗന്ധങ്ങളെ വഹിച്ചു കൊണ്ടുപോണ പോലെ നമ്മുടെ ജീവിത സങ്കല്പങ്ങളെ എന്ന് പറഞ്ഞ, നമ്മൾക്ക് സൂക്ഷ്മ ശരീരവുമുണ്ട്, സ്ഥൂല ശരീരമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. സ്ഥൂല ശരീരം പഞ്ചഭൂതാത്മകമാണ്, അത് ജഡശരീരമാണ്. എന്നാൽ സൂക്ഷ്മ ശരീരമുണ്ട്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പോ ഈ ആത്മാവ്, ഈ ജീവസത്ത എന്നൊക്കെ പറയും, ആ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ഈ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞാല്, നമ്മളുടെ ഈ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം കൂടെ ഈ ആത്മാവിന്റെ കൂടെ പോകുന്നുണ്ട്. മരണവേളയിൽ നമ്മുടെ ഭൗതിക ശരീരം മാത്രമാണ് നശിക്കുന്നത്. ഈ ആത്മാവും സൂക്ഷ്മ ശരീരവും കൂടെയാണ് മറ്റൊരു ശരീരം എടുക്കുന്നത്, പുനർജന്മമുണ്ടാവുന്നത് എന്ന് നമ്മൾ അറിയണം. അപ്പോ അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യണത്. അപ്പൊ ഈ നമ്മള് ചില പേരുണ്ട് അല്ലെ, ഇപ്പോ ഭഗവാന്റെ സങ്കല്പമാണ് ഓരോരുത്തരും എത്ര കാലം ജീവിക്കണം, അല്ലെ? 60 വയസ്സ് വരെ ജീവിക്കണം എന്നാണെങ്കിൽ ആ ആള് 30 വയസ്സില് സൂയിസൈഡ് ചെയ്തു വിചാരിക്കുക. അപ്പൊ എല്ലാം കഴിഞ്ഞു, മരണത്തോടുകൂടി എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കും, അല്ലെ? പക്ഷെ ബാക്കി 30 കൊല്ലം ശരീരമില്ലാതെ അലയേണ്ട വരും. അതായത് ഈ ജീവസത്തയും പിന്നെ സൂക്ഷ്മ ശരീരവും കൂടെ അലയേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഒരിക്കലും ആത്മഹത്യയൊന്നും ചെയ്യരുത് എന്ന് പറയണത്. അപ്പോ അതാണ് ഇവിടെ പറയണത്, ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ വഹിച്ചു കൊണ്ടുപോകണ പോലെ ഈ ജീവിത സങ്കല്പങ്ങളെ എന്ന് പറഞ്ഞ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിവയെ, സൂക്ഷ്മ ശരീരത്തിനെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. ഇപ്പൊ ഇവിടെ ജനിച്ചവരെല്ലാം മരിക്കും, അല്ലെ? ഈ മനുഷ്യ ജീവിതം എന്ന് പറയണത് ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജന്മമാണ്. എത്രയോ മൃഗങ്ങളായിട്ടും പുഴുവായിട്ടും മരമായിട്ടും പക്ഷിയായിട്ടും ഒക്കെ ജനിച്ചു കഴിഞ്ഞിട്ടായിരിക്കാം നമ്മളുടെ ഈ ആത്മാവ് ഇപ്പൊ ഒരു മനുഷ്യ ശരീരത്തിൽ ഇരിക്കുന്നത്. ഇപ്പൊ നമ്മളുണ്ടല്ലോ, ഒരു റെയിൽവേ ജംഗ്ഷനിൽ നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. അവിടെ നിൽക്കുമ്പോ നമുക്ക് പല സ്ഥലത്തേക്കും പോകാനുള്ള ട്രെയിൻ ഉണ്ടാവും. എവിടെ വേണമെങ്കിലും നമുക്ക് ഇഷ്ടത്തിന് നമുക്ക് ടിക്കറ്റ് എടുത്ത് പോകാൻ പറ്റും, അല്ലെ? അതുപോലെ നമ്മളുടെ ഈ മനുഷ്യ ജന്മം എന്നുള്ളത് ഒരു അവസരമാണ്, ഒരു ചാൻസ് ആണ്. ഇപ്പൊ നമുക്ക് തീരുമാനിക്കാം അടുത്ത ജന്മം മൃഗമാവണോ, മനുഷ്യനാവണോ, ദേവീ ദേവനാവണോ. അതൊക്കെയും നമ്മളുടെ കർമ്മം അനുസരിച്ചാണ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് സ്വധാമത്തിലെത്തണോ, എല്ലാം നമുക്ക് തീരുമാനിക്കാം. ഇപ്പൊ നമ്മളൊരു ജംഗ്ഷനിലാണ് നിൽക്കണേ, ഈ മനുഷ്യ ശരീരം അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, അല്ലെ? ഇങ്ങനെയൊക്കെ ചെയ്തോളൂ, എന്റെ ധാമത്തിലേക്ക് തിരിച്ചു വന്നോളൂ. അതൊന്നും അനുസരിക്കാതെ നടക്കുന്നവരോ, അല്ലെ, ഇഷ്ടത്തിന് അവരുടെ ഈ മനുഷ്യ ജന്മം തന്നെ അതിന്റെ മൂല്യം അറിയാതെ വിഫലമാക്കി കളയാണ് ചെയ്യണത്. ഇപ്പോ ട്രെയിനിൽ ടിക്കറ്റ് എടുക്കാതെ കയറിയ ഫൈൻ ഉണ്ടാവും, അല്ലെ? അതുപോലെ കർമ്മ നിയമമുണ്ട്. ആ കർമ്മ നിയമം, കർമ്മ രഹസ്യം മനസ്സിലാക്കി കർമ്മം ചെയ്യണം. ഭഗവാൻ പറയുന്ന പോലെ കർമ്മം ചെയ്യണം. അപ്പൊ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരുന്നാൽ മാത്രം പോരാ, അല്ലെ? നമുക്ക് ഇതിനൊരു വിരാമം ഇടണം. എന്താ പറയാ, എത്ര കാലം ഇരിക്കൂമിനി എന്നും സത്യമോ നമുക്കേതുമൊന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? പൂന്താനം പറഞ്ഞിട്ടുണ്ട്, എണ്ണി എണ്ണി കുറയുന്നിതായുസ്സും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്, അല്ലെ? അങ്ങനെ അപ്പൊ അത്രയേ ഉള്ളൂ നമ്മുടെ ആ ജീവിതം. അപ്പൊ എന്ത് വേണം? കൃഷ്ണം നമാമി, കൃഷ്ണം ഭജാമി. അതായിരിക്കണം നമ്മുടെ മുദ്രാവാക്യം. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനഷ്ഠായം വിഷയാനുപസേവത്തെ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാ?
കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. ഓ എന്താ പറയണേ, ഇങ്ങനെ കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ നമ്മളുടെ സൂക്ഷ്മ ശരീരത്തെയും കൊണ്ട് ഈ ആത്മാവ് പോയി മറ്റൊരു ശരീരം സ്വീകരിക്കണോ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്ത എന്താ ചെയ്യണേ, മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങളെ സ്വീകരിക്കും. മറ്റൊരു ശരീരത്തിൽ ചെല്ലുമ്പോൾ സ്വീകരിക്കും. എന്നിട്ട് അവയിലൂടെ ഇങ്ങനെ ഓരോ കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിച്ചു കൊണ്ടിരിക്കും. അപ്പോഴെന്താ ഉണ്ടാവണേ, പിന്നെയും മരിക്കണം, പിന്നെയും ജനിക്കണം, അല്ലേ? അതിനൊരു അവസാനം ഇല്ല. ഇപ്പോ നമുക്ക് എന്തുകൊണ്ടാണ് ഈ പുനർജന്മത്തെ കുറിച്ച് നമുക്ക് ഇനി ഏത് ജന്മാണെന്നൊന്നും അറിയാൻ പറ്റണില്ല, അല്ലെ? പക്ഷെ നമ്മൾക്ക് ഇന്നലെ ചെയ്തതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കണേ എന്നുണ്ടെങ്കിൽ ഇന്ന് ചെയ്തതായിരിക്കും നമ്മൾ നാളെ അനുഭവിക്കാൻ പോണത് എന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, അവയുടെ കർമ്മം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം ഇവയൊക്കെ അനുസരിച്ചാണ് മറ്റൊരു ജന്മം നമുക്ക് ഉണ്ടാവുന്നത്. അറവുശാലയിലൊക്കെ ഒരു മൃഗത്തിനെ അറക്കുമ്പോഴും അടുത്ത മൃഗം പുല്ല് തിന്നോണ്ടിരിക്കുക, അടുത്തത് അതിന്റെ ടേണാണ്, നെക്സ്റ്റ് ടേൺ അതിന്റെയാ അറുക്കാനുള്ള. പക്ഷെ അത് അറിയണില്ല, വിഡ്ഢികളാണ്. അതുപോലെയാണ് മനുഷ്യൻ. ഈ മനുഷ്യ ജന്മം, ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യ ജന്മം കിട്ടിയിട്ടും അതിന്റെ മൂല്യം അറിയാതെ ഇങ്ങനെ അത് നശിപ്പിച്ചു കളയാണ് വെറുതെ. ഹരേ കൃഷ്ണ. 10ാമത്തെ ശ്ലോകം. ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം പശ്യന്തി ജ്ഞാനചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടുപോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്കറിയാൻ വയ്യ. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാവുന്നു. അപ്പോ മൂഢന്മാര് എന്താ വിചാരിക്കുക? അയാൾക്ക് മരണമില്ല എന്നാണ് മൂഢന്റെ വിചാരം. മറ്റുള്ളവര് ഒക്കെ മരിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് മരണമില്ല എന്ന് കരുതും, അല്ലേ? അപ്പോ ഇപ്പൊ മൂഢന്മാര് എന്താ ചെയ്യാ? ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പൊ നമ്മള് ഡൽഹിക്ക് പോണ ഒരു ഫ്ലൈറ്റിൽ കയറി വിചാരിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോ എന്താ പറയാ, ഭീകരന്മാര് തോക്കുമായിട്ട് വന്നു, പറഞ്ഞു. എല്ലാരും നിലവിളിച്ചു. അത് കണ്ടപ്പോ തന്നെ പിസ്റ്റൾ ചൂണ്ടിയിട്ട് പറഞ്ഞു, ഇത് ഡൽഹിക്കല്ല പോണത്, ഇത് ലക്നൌല ഈ ഫ്ലൈറ്റ് ഇറങ്ങുക എന്ന് പറഞ്ഞു, ലാൻഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോഴ് എല്ലാവരും പേടിച്ച് വിറച്ചു കേട്ടോ. ഒരാൾ മാത്രം സന്തോഷമായിട്ട് ഇരിക്കണു. എല്ലാ സ്ഥലവും കാണാലോ. അങ്ങനെ ഈ മൂഢനാണ്, പേടിയില്ല. ഇപ്പൊ ഭീകരൻ എപ്പോഴാണ് ജീവൻ എടുക്കാന്ന് അറിയില്ല. അങ്ങനെ ഓരോ സ്ഥലത്ത് കുറെ കഴിയുമ്പോ അയാൾ പറയും, അല്ലല്ല ലക്നൌലല്ല ഇറങ്ങുന്നേ, കൽക്കട്ടയിലാണ് ഇറങ്ങുക ഫ്ലൈ അങ്ങനെയൊക്കെ പറയും. പക്ഷേ അപ്പോഴും ഈ മൂഢനായിട്ടുള്ള ആള് മായാപഹൃതമാണ് അയാൾക്ക് ഭയമില്ല, മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതുപോലെയാണ് നമ്മളിപ്പോ. ഇത് ഏറ്റവും കുറച്ച് ആയുസ്, അല്പം ആയുസേ ഉള്ളൂ അല്ലെ കലിയുഗത്തില്. മനുഷ്യന്റെ ആയുസ് വളരെ കുറവാണ്. ആ സമയം വെറുതെ ഇങ്ങനെ എല്ലാ സമയവും വെറുതെ കളയാണ് ചെയ്യണത് നമ്മള്. അപ്പോ ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകും എന്ന് പറഞ്ഞാല് അറിവ് നേടിയാല്, അല്ലെ? എല്ലാ കാര്യം, ഇപ്പൊ ജീവാത്മാവിനെ കുറിച്ച്, പരമാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, ഇവ തമ്മിലുള്ള അന്യോന്യ ബന്ധത്തെ കുറിച്ച് എല്ലാം നമ്മൾ അറിയണം, അല്ലെ? ജ്ഞാനം സമ്പാദിക്കണം നമ്മള്. അങ്ങനെ ജ്ഞാനിയായിട്ട് ഗ്രഹിച്ച ഒരാൾക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയാൻ സാധിക്കും. ജീവാത്മാവ് എങ്ങനെ ഈ ശരീരം വിട്ടു പോകുന്നുവെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട ഏതുതരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ വയ്യ എന്നാണ് പറയണത്. ഇപ്പൊ നമ്മള് പുണ്യം വേണ്ട, നമുക്ക് പാപവും വേണ്ട, അല്ലെ? പുണ്യം ചെയ്ത ഒരു ആത്മാവ് എന്താ ചെയ്യാ? പുണ്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഉപരി ലോകങ്ങളിലൊക്കെ എത്താന്ന് പറഞ്ഞു. അപ്പൊ സ്വർഗാദി ലോകങ്ങളിലൊക്കെ വളരെ സൗകര്യത്തോടെ സുഖത്തോടെ ജീവിക്കാം. ഇപ്പൊ 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ പോയാല് എല്ലാവിധ സൗകര്യം ഉണ്ട്, അല്ലെ? പക്ഷെ നമ്മുടെ കയ്യിലത്തെ പണം തീരുമ്പോഴോ അവര് നമ്മളെ പുറത്താക്കും, അല്ലെ? അതുപോലെയാണ് ഈ സ്വർഗത്തില് നമ്മുടെ അക്കൗണ്ടിലുള്ള പുണ്യം കഴിയുമ്പോ നമ്മള് ജലമയമായ ശരീരമാണത്രേ അവിടെ സ്വർഗത്തിൽ നമുക്ക് കിട്ടുന്നത്. അത് ഈ നമ്മുടെ അക്കൗണ്ടില് 0 ബാലൻസ് ആയി കഴിഞ്ഞാൽ അവര് ആ ജലമയമായ ശരീരത്തിനെ ആ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടും. അത് പിന്നെ മേഘത്തോട് ചേർന്ന് അത് മഴയായിട്ട് ഭൂമിയിൽ പതിക്കും. അത് പിന്നെ ചെടി ആയിട്ട് വളരും, പിന്നെ ധാന്യമായി മാറും,
പിതാവാകാൻ പോകുന്ന ഒരു ആള് ആ ധാന്യത്തെ ഭക്ഷിക്കും. എന്നിട്ടോ മാതാവാകുന്ന ആളുടെ ഉള്ളില് ശുക്ല ബീജങ്ങളായിട്ട് അത് നിക്ഷേപിക്കപ്പെടും. അവിടുന്ന് അത് സ്ഥൂല ശരീരമായിട്ട് വളരും. അങ്ങനെയാണ് പുനർജന്മം ഉണ്ടാവുന്നത്. അപ്പോ അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് മൂഢന്മാർക്ക് ഉണ്ടാവില്ല. അവര് വീണ്ടും വീണ്ടും ജനിക്കുക മരിക്കുക അങ്ങനെ പോകും. 11 യദന്തോ യോഗിനശ്ചൈനം പശ്യന്തി ആത്മന്യവസ്ഥിതം യദന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടേയിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്ന് കാണാൻ കഴിയില്ല. അപ്പോ ബുദ്ധിയുള്ളവർക്ക് അല്ലെ, മനസ്സിലാക്കിയവർക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ കുറിച്ച് എല്ലാം അറിഞ്ഞവര് അല്ലെ, അവർക്ക് അതിനുവേണ്ടി പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നവർക്കും അല്ലെ, അതീന്ദ്രിയവാദികൾക്കൊക്കെ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാല് മനോവികാസം പ്രാപിക്കാത്തവർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കും അതിന് ശ്രമിക്കാത്തവർക്കും അല്ലെ, അവർക്കൊന്നും എത്ര ശ്രമിച്ചാലും എന്താണ് ഇനി പുനർജന്മം, എന്താണ് എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊന്നും അറിയാൻ സാധിക്കില്ല. 12 യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്നു തന്നെ വരുന്നവയാണ്. അപ്പൊ ഭഗവാന്റെ തേജസ്സുകളെ പറ്റി ഭഗവാൻ വീണ്ടും പറഞ്ഞു തരാണ്. എന്താണ്? ഈ പ്രപഞ്ചത്തിലെ അന്ധകാരമൊക്കെ നീക്കിയിട്ട് അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എവിടുന്നാ വരണത്? ഭഗവാനിൽ നിന്ന് വരുന്നതാണ്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇപ്പോ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ പറയാണ്. ഇപ്പൊ നമുക്ക് പാല് കിട്ടുന്നുണ്ട് അല്ലെ, എവിടുന്ന പാല് കിട്ടണേ? പശുവിനാ കിട്ടണേ. പശുവിന് എവിടുന്ന പാലുണ്ടാവണേ? പുല്ലും ആഹാരമൊക്കെ കഴിച്ചു. ഇപ്പൊ പുല്ലൊക്കെ എവിടുന്ന ഉണ്ടാവണേ? മഴയെന്ന്. മഴ എവിടുന്ന ഉണ്ടാവണേ? സമുദ്രത്തിൽ നിന്ന് അല്ലെ. അപ്പൊ ഈ സമുദ്രം നിറയ്ക്കണതാരാ അല്ലെ? അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ നമ്മൾ അന്വേഷിച്ച് പോയാൽ ഭഗവാൻ അല്ലാതെ മറ്റാരുമല്ല ഇതിന്റെ ഉപജ്ഞാതാവ് അല്ലെങ്കിൽ ഇതിന്റെ ഉത്ഭവം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 13 ഗാമാവിശ്യ ച ഭൂതാനി ധാരയാമ്യഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാ രസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെ എന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. ഭഗവാന്റെ ഓജസ്സിനെ കുറിച്ചാണ് ഇവിടെ പറയണത്. ഭഗവാനാണ് ഓരോ ഗ്രഹത്തിലും ഉൾപോകി അവയെല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നത്. നമ്മൾ കണ്ടു, ബില്യൺസ് ആൻഡ് ബില്യൺസ് ഓഫ് യൂണിവേഴ്സ് ആണ് ഭഗവാന്റെ ചർമ്മ സുഷിരങ്ങളിൽ നിന്ന് വരുന്നത്. അവയിലെല്ലാം ഉൾപോകി അവയെ എല്ലാം നിലനിർത്തുന്നത് എന്റെ വെറും ഒരു അംശശക്തിയാണ് എന്ന് 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു. ഇപ്പൊ പറയാണ്, ഇപ്പൊ ഭഗവാൻ തന്നെയാണ് എല്ലാത്തിനെയും നിലനിർത്തുന്നത്. ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നതും ഭഗവാനാണ്. അപ്പൊ ഈ സസ്യങ്ങൾക്കൊക്കെ ഔഷധ ശക്തി കൊടുക്കുന്നത് ചന്ദ്രപ്രകാശം കൊണ്ടാണ് എന്നാണ്. അപ്പോ ഓജസ് പറയാണ് ഭഗവാന്റെ. പരമപുരുഷന്റെ അധിവേശത്താലാണ് ഓരോന്നിനും ഉചിതമായ ആവിഷ്കാരം ഉണ്ടാവുന്നത്. സസ്യത്തിന് ഔഷധ ശക്തി ചന്ദ്രപ്രകാശത്തിലൂടെ നൽകുന്നതും ഭഗവാൻ തന്നെയാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഭഗവാന്റെ ആ തേജസ്സാണ്, ഭഗവാന്റെ ഓജസ്സാണ് എന്ന് നമ്മൾ അറിയണം അല്ലെ. ഉള്ളൂരി പ്രേമസംഗീതത്തിൽ പറഞ്ഞിട്ടുണ്ട്, പരാപരാത്മൻ ഭക്തിയഭിഗമ്യൻ ഭവാനെയാർ കാൺമൂ ചരാചര പ്രേമാഞ്ജനമെഴുതിയ ചക്ഷുസില്ലാഞ്ഞാൽ അല്ലെ. അപ്പൊ ആ ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാനോടുള്ള പ്രേമഭക്തി ഉണ്ട് എങ്കിൽ മാത്രമാണ് ഇതൊക്കെയും ഒരാൾക്ക് കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇതൊക്കെയും ഭഗവാന്റെ ശക്തികളാണ് എന്നറിയാൻ സാധിക്കുള്ളൂ അല്ലെ. ആ പ്രേമ അഞ്ജനം, ആ ഭഗവാനോടുള്ള പ്രേമ ഭക്തിയാകുന്ന അഞ്ജനം കണ്ണിലെഴുതിയിട്ട് നോക്കണം. അപ്പോഴാണ് ഭഗവാൻ ആ പരാത്മനായിട്ടുള്ള ആ ഭഗവാന്റെ ആ സർവജ്ഞത്വം, ആ സർവേശ്വരത്വം അല്ലെ, ആ അചിന്ത്യ ശക്തികള് അതൊക്കെ മനസ്സിലാവുള്ളൂ.
14-ാമത്തെ ശ്ലോകം. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. അപ്പോ നമ്മൾ കഴിക്കണ ആഹാരങ്ങളൊക്കെ എങ്ങനെയാ ദഹിക്കണത്? അവിടെ വയറിനകത്ത് മിക്സർ ഗ്രൈൻഡർ ഒന്നും ഇല്ല അല്ലെ? അതൊക്കെ ദഹനാഗ്നി, ജഠരാഗ്നി എന്നൊക്കെ പറയും. ആ അഗ്നി, വൈശ്വാനരൻ എന്നുള്ള അഗ്നി, അത് ഭഗവാൻ തന്നെയാണ്. അങ്ങനെ ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായു. ഇപ്പൊ ഈ പഞ്ചപ്രാണനുണ്ട് നമ്മുടെ ശരീരത്തില്. ആ പ്രാണവായു ഓരോന്നിനും അത് ആവശ്യമാണ് അല്ലെ? നമ്മൾക്ക് ഓരോന്ന് ഉൾക്കൊള്ളാനും അതുമാതിരി നമ്മുടെ ശരീരത്തിൽ നിന്ന് ഓരോന്ന് പുറന്തള്ളാനും ഒക്കെയും ഈ പ്രാണവായുവിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് ഭഗവാനാണ്. മാത്രല്ല നമ്മൾ കഴിക്കുന്ന ആഹാരം 4 വിധത്തിലുള്ള ആഹാരങ്ങൾ ഉണ്ടെന്നാ പറയണേ. എന്തൊക്കെയാ? ചവച്ച് കഴിക്കുന്നത്, കുടിക്കുന്നത്, പിന്നെന്താ പിന്നെ നക്കി കഴിക്കുന്നത് അല്ലെ? അങ്ങനെയൊക്കെ 4 തരത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കണത് ഈ വൈശ്വാനരൻ എന്നുള്ള ജഠരാഗ്നി, അതും ഭഗവാനാണ്. 15 ഏറ്റവും ഉജ്ജ്വലമായ ശ്ലോകാണ് 15-ാമത്തെ ശ്ലോകം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകാണ് 15-ൽ 15-ാമത്തെ ശ്ലോകം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഭഗവാൻ വാഴുന്നുണ്ട് അല്ലെ? പരമാത്മാവായിട്ട്, ക്ഷീരോദകശായി വിഷ്ണുവായിട്ട്. സ്മരണയും ജ്ഞാനവും മറവിയും ഭഗവാനിൽ നിന്നാണ് ഉണ്ടാവണത്. നമുക്ക് സ്മരണ വേണം ജീവിക്കാൻ അല്ലെ? ജ്ഞാനം ഉണ്ടാവണം, മറവി നമുക്ക് ആവശ്യം. അതൊക്കെ ഭഗവാനിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും ആരെയാണ് അറിയേണ്ടത്? ഭഗവാനെ തന്നെയാണ് അറിയേണ്ടത്. വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാനാണ്, വേദങ്ങളെ അറിയുന്നതും ഭഗവാൻ തന്നെയാണ് എന്നിവിടെ പറയാണ്. ആത്മാവിന്റെ പോഷണം അത് തന്നെ ഭഗവാനാണ് അല്ലെ? ഇപ്പോ ഹരേ കൃഷ്ണ. 16-ാമത്തെ ശ്ലോകം. ദ്വാവിമോ പുരുഷോ ലോകേ ക്ഷരാശ്ചാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യത്തെ. പുരുഷന്മാർ 2 വിധം, തെറ്റുപറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളെല്ലാം തെറ്റുപറ്റാവുന്നവരാകുന്നു. ആധ്യാത്മിക ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റുപറ്റുകയില്ല. ഇപ്പൊ പുരുഷന്മാര് 2 ടൈപ്പ് പുരുഷന്മാരുണ്ട് എന്നാണ് പറയണേ. ചിലവർക്ക് ഇവിടെ ഭൗതികതയിലുള്ള അവർക്ക് തെറ്റ് പറ്റുന്നവരാ, എന്നാൽ ആധ്യാത്മിക ലോകത്തിലുള്ളവർക്ക് തെറ്റ് പറ്റാത്തവരാണ് അവര് എന്നാ പറയണേ. ഹരേ കൃഷ്ണ. 17 ഉത്തമ പുരുഷസ്ത്വന്യ പരമാത്മേത്യുദാഹൃത യോ ലോകത്രയമാവിശ്യ ബിഭർത്തവ്യയ ഈശ്വര. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. പറയാണ്, ഈ തെറ്റ് പറ്റാവുന്നവരും തെറ്റ് പറ്റാത്തവരും, അങ്ങനെ 2 ടൈപ്പ് പുരുഷന്മാരുണ്ട്. പക്ഷേ ഉത്തമ പുരുഷനായിട്ടുള്ള, ആ പുരുഷോത്തമനായിട്ടുള്ള ഒരാളേ ഉള്ളൂ. ആരാണത്? പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാൻ. അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ 14 ലോകങ്ങളെ 3 ലോകം എന്നുള്ള ടൈറ്റിൽ കൊടുത്തേക്കാണ്. ഏതാണ്? ഊർധ്വലോകങ്ങള്, മധ്യലോകങ്ങള്, നിമ്നലോകങ്ങള് എന്ന് പറയും. അപ്പൊ ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് അദ്ദേഹമാണ് എല്ലാത്തിനെയും പുലർത്തിപ്പോരുന്നത്. ആ പരമപുരുഷൻ, ആ പുരുഷോത്തമൻ, ആ ഉത്തമ പുരുഷൻ. 18 യസ്മാത് ക്ഷരമതീതോഹം അക്ഷരാദഭിജോത്തമ അതോസ്മി ലോകേ വേദേ ച പ്രഥിത പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വിളിക്കുന്നു. ഭഗവാനെ എന്തുകൊണ്ടാ പുരുഷോത്തമൻ എന്ന് വിളിക്കണത്? 3 കാരണങ്ങള്. ഭഗവാൻ ഇന്ദ്രിയാതീതനാണ്, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്.
അതിനാലാണ് പുരുഷോത്തമൻ എന്ന് വേദങ്ങളും ലോകരുമെല്ലാം ഭഗവാനെ പുകഴ്ത്തുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കണം. ഇന്ദ്രിയാതീതനാണ് ഭഗവാൻ. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനാണ്. അതുകൊണ്ടാണ് ഭഗവാനെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നത്. യോ മാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന എല്ലാം അറിയുന്നവരാണ്. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ ഭഗവാന്റെ ആ സർവജ്ഞത്വം നിസ്സംശയം മനസ്സിലാക്കിയവരുണ്ടല്ലോ, അവരാണ് എല്ലാം അറിയുന്നവര് എന്ന് പറയാണ്. ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായും മുഴുകിയിരിക്കുന്നു. ഭഗവാനെ കവിഞ്ഞ് വേറൊന്നില്ല അല്ലേ? അപ്പൊ ഭഗവാനിലുള്ള ആ ഭക്തി കൊണ്ട് തന്നെ അവരെപ്പോഴും ഭക്തിയുത സേവനത്തിലെ പരിപൂർണമായിട്ട് മുഴുകി എന്ന് വേദങ്ങൾ പറയുന്നത് ഭഗവാനെ തന്നെയാണ്. ഉത്തമ പുരുഷൻ എന്ന് ഭഗവാനെ അറിയുന്ന ആള് എല്ലാ വേദങ്ങളും മനസ്സിലാക്കി എന്നാണ് അർത്ഥം. ഉത്തമ വൈഷ്ണവൻ പരിപൂർണ ജ്ഞാനം സിദ്ധിച്ചയാളാണ്. അയാൾക്ക് കൃഷ്ണാവബോധം ഉണ്ടായിരിക്കും. അപ്പോ ബുദ്ധിമാനും വിശുദ്ധനും ആവാനായിട്ട് ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളണം, ഭഗവത് സേവനം അനുഷ്ഠിക്കണം. ഭഗവാനെ മനസ്സിലാക്കാത്ത അവരെ ബുദ്ധിമാൻ എന്ന് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ഈ ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹേ പാപരഹിത, ഞാനിപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരും. അപ്പൊ ഭഗവാൻ ഇപ്പൊ ഈ അധ്യായത്തിലൂടെ പറഞ്ഞ് വെളിവാക്കി തന്ന ജ്ഞാനം ഉണ്ടല്ലോ, അറിവ്, അത് ഈ വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായിട്ടുള്ള ഭാഗമാണ്. രഹസ്യതമമായ അറിവാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തന്നത്. ഇത് അറിയുന്നവര് ബുദ്ധിശാലികളാവും, അവരുടെ പ്രയത്നങ്ങൾക്കൊക്കെ പൂർണ്ണത കൈവരുകയും ചെയ്യും. ഇപ്പൊ എല്ലാ ജ്ഞാനവും ഭഗവാൻ നൽകി അല്ലെ? ഏത് മാർഗം വേണം എന്ന് നമുക്ക് തീരുമാനിക്കാം. ഈ ഭൗതികത എന്നുള്ളത് സ്ഥിരമായ ഒന്നല്ല, ആധ്യാത്മികത ആണ് പെർമനന്റ് ആയിട്ടുള്ളത്. ഇപ്പൊ വേദാന്ത സാരം എന്ത്, ഞാൻ ആര്, ഭഗവാൻ ആര് എന്നൊക്കെയുള്ള ജ്ഞാനം നേടിയാല് ഭഗവാനിലെത്താം. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഹരിനാമം ജപിക്കുക. ഭഗവാന്റെ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുത സേവനമൊക്കെ നടക്കുന്നത്. അപ്പോ ഈ ഭൗതികത സ്ഥിരമല്ല, അതിന്റെ നിരർത്ഥകത മനസ്സിലാക്കി ഭഗവത് സേവന നിരതരാവാൻ നമ്മള് പ്രയത്നിക്കണം. അതാണ് നമ്മൾ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കുന്നത്. പരമപുരുഷന്റെ ഈ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരാവുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ ബാധയിൽ നിന്നൊഴിയാം. ഇപ്പോ ഭഗവാനെ കുറിച്ച് പരിപൂർണ ജ്ഞാനം നേടിയാല് ത്രിഗുണങ്ങളിൽ നിന്ന് മോചനം കിട്ടും. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത്. ഭക്തിപൂർവമുള്ള ഭഗവത് സേവനമുണ്ടെങ്കിൽ ഭൗതിക മാലിന്യങ്ങളൊന്നും അയാളെ ബാധിക്കില്ല. ഭഗവത് സേവനവും ഭഗവാനും നടക്കുന്നത്. ഇപ്പോ സേവനത്തിൽ ഏർപ്പെടാത്തോളം കാലം സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് നമുക്കറിയാല്ലേ, കുചേലോപാഖ്യാനം എന്നുള്ള കഥയാണ്. അപ്പോ ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള ഭക്തോത്തമനായിട്ടുള്ള കഥ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഹരേ കൃഷ്ണ. അപ്പോ പുരുഷോത്തമ യോഗം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കണ്ട അധ്യായം. അപ്പൊ പുരുഷോത്തമ ധാമമുണ്ട് ഒരെണ്ണം. പുരുഷോത്തമ ധാമം എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട്, ശംഖക്ഷേത്രം എന്നും പറയും. അപ്പോ അതാണ് ഒറീസയിലെ പുരി ജഗന്നാഥ ക്ഷേത്രം. എല്ലാവരും ചിലരൊക്കെ പോയിട്ടുണ്ടാവും അല്ലെ? അപ്പൊ അതിന്റെ ഒരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ദ്രദ്യുമ്നൻ എന്നുള്ള രാജാവ് ഭരിച്ച നഗരം
അവിടെ രാജാവ് ഇടയ്ക്ക് നീലമാധവനെ സ്വപ്നം കാണും. അപ്പൊ നീലമാധവൻ എന്നൊരു വിഗ്രഹം, ഒരു മൂർത്തിയുണ്ട്, എവിടെയാന്ന് അറിയില്ല. പക്ഷെ അത് കണ്ടുപിടിക്കണമെന്ന് രാജാവിന് ആഗ്രഹം. വിഗ്രഹം കണ്ടുപിടിക്കാൻ സാധിക്കണില്ല. അപ്പൊ വിദ്യാപതി എന്നുള്ള ബ്രാഹ്മണൻ ആയിട്ടുള്ള മന്ത്രി പറഞ്ഞു, ഞാൻ കണ്ടെത്തി തരാം. അങ്ങനെ നീലമാധവനെ കണ്ടെത്താൻ ആരംഭിച്ചു. അദ്ദേഹം ഇങ്ങനെ വനപ്രദേശങ്ങളിലൊക്കെ പോയി അന്വേഷണം തുടങ്ങി. അങ്ങനെ ശബര എന്നുള്ള വനവാസികളുടെ കൂടെ കുറച്ചുനാൾ താമസിച്ചു. ഗ്രാമത്തലവന്റെ മകളെയൊക്കെ വിവാഹം കഴിച്ചു. അപ്പോഴ് രാത്രി ആരും അറിയാതെ ഈ ഗ്രാമമുഖ്യൻ പോകുന്നുണ്ട് എവിടെയോ. രാവിലെ തിരിച്ചു വരുമ്പോഴ് നല്ല സുഗന്ധം ഉണ്ടാവും. ഹരേ കൃഷ്ണ. അപ്പോ അച്ഛൻ എവിടെയാണ് പോണത് എന്ന് ഭാര്യയുടെ അടുത്ത് ചോദിച്ചപ്പോഴ് പറഞ്ഞു, അത് പറയില്ല, രഹസ്യാണ് എന്ന് പറഞ്ഞു. അപ്പോ പിന്നീട് ചോദിച്ചപ്പോ പറഞ്ഞു, പറഞ്ഞ് കൂട്ടാക്കിയില്ല. പിന്നെ സമ്മതിച്ചു, കണ്ണ് കെട്ടിയിട്ടേ കൊണ്ടുപോവുള്ളൂ, സ്ഥലമൊന്നും കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി. അപ്പൊ വിദ്യാപതി സൂത്രക്കാരനല്ലേ, ബുദ്ധിമാനാ. പോകുന്ന വഴിയൊക്കെ കടുക് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയി. അപ്പൊ മഴ പെയ്യുമ്പോ കടുക് മുളയ്ക്കും അല്ലെ. അങ്ങനെ അവിടെ ചെന്നു കണ്ടു സുന്ദരമായിട്ടുള്ള രൂപം. അങ്ങനെ തിരികെ വന്ന് രാജാവിന്റെ അടുത്ത് പറഞ്ഞു. രാജാവ് ഉടനെ നീലമാധവനെ കൊണ്ടുപോരാനായിട്ട് സൈന്യത്തെയൊക്കെ ഒരുമിച്ച് എത്തി. എന്നാ നോക്കുമ്പോഴോ വിഗ്രഹം അവിടെ ഇല്ല. എല്ലാവർക്കും വിഷമായി. ഇപ്പൊ നീലമാധവൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു, ഇനി എന്നെ ഇവിടെ അന്വേഷിക്കണ്ട. സമുദ്രത്തിൽ 3 തടിക്കഷ്ണം കാണാനാവും. ചക്രം, താമര, അനന്തൻ ഒക്കെ അടയാളമായിട്ടുള്ള തടികള്. അതെടുത്ത് വിഗ്രഹം നിർമ്മിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ കുറെ കാത്തിരുന്നപ്പോ സമുദ്രത്തില് ഈ 3 തടിക്കഷ്ണങ്ങൾ വരുന്നത് കണ്ടു. അതെടുത്തു. എന്നിട്ട് വിഗ്രഹം നിർമ്മിക്കാൻ ആരംഭിച്ചു. ശില്പികൾക്ക് ആർക്കും സാധിക്കണില്ല, അവരുടെ ഉള്ളിയൊക്കെ ഒടിഞ്ഞു പോവാ. പിന്നെ വിശ്വകർമാവ് വന്നു. അങ്ങനെ വിശ്വകർമാവ് പറഞ്ഞു, എനിക്ക് കണ്ടീഷൻസ് ഉണ്ട്, ഞാൻ ഉണ്ടാക്കാം വിഗ്രഹം. പക്ഷെ 21 ദിവസം ആരും എന്റെ മുറി തുറക്കരുത്, എനിക്ക് ഭക്ഷണം ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ 5-8 ദിവസമൊക്കെ കഴിഞ്ഞപ്പോ അതിനകത്തൊന്നും ശബ്ദമൊന്നും കേൾക്കണില്ല. അപ്പൊ രാജാവ് ബലം പ്രയോഗിച്ച് തുറന്നു. അങ്ങനെ അപൂർണമായ 3 മൂർത്തികള്. ശില്പിയാണെങ്കിൽ അവിടെ ഇല്ല. രാജാവ് ആകെ വിഷമിച്ചു. ഇപ്പൊ ജഗന്നാഥ്, ബലരാം, സുഭദ്രാദേവി, അങ്ങനെ 3 മൂർത്തികളായിരുന്നു അത്. അങ്ങനെ വിഷമിച്ചു രാജാവ്. അപ്പോഴും ഭഗവാന്റെ സ്വപ്ന ദർശനം. വിഷമിക്കേണ്ട, ഞാൻ ഈ രൂപത്തിൽ വരാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്, ആനന്ദഭാവമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ്, ഇന്ദ്രദ്യുമ്ന രാജാവ് ഭീമാകാരമായ ക്ഷേത്രം പണി കഴിപ്പിച്ചു. അങ്ങനെ ബ്രഹ്മാവിനെ തന്നെ പ്രതിഷ്ഠയ്ക്ക് വിളിക്കാൻ പോയി. തിരിച്ചെത്തിയപ്പോഴേക്കോ ഇവിടെ യുഗങ്ങൾ കഴിഞ്ഞു പോയിരുന്നു. അങ്ങനെ ക്ഷേത്രം മണ്ണിനടിയിലായി. ഇപ്പൊ പിന്നീട് വന്ന രാജാവ് കാലമാധവൻ എന്നുള്ള രാജാവ് കുതിരപ്പുറത്ത് പോകുമ്പോൾ കുതിര ഒരു ചക്രത്തിൽ തട്ടി മറിഞ്ഞു വീണു. അങ്ങനെ രാജാവ് നോക്കുമ്പോ അവിടെ ഒരു ക്ഷേത്രം കണ്ടെടുത്ത് പുനഃസ്ഥാപിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ദ്രദ്യുമ്ന രാജാവ് വന്ന് പറഞ്ഞു, ഞാനാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറഞ്ഞു. ആരും അറിഞ്ഞില്ല, ഇദ്ദേഹത്തെ ഒന്നും ആരും അറിയില്ല, യുഗങ്ങൾ കഴിഞ്ഞു. അപ്പോഴൊരു കാക്ക സാക്ഷി പറഞ്ഞു എന്നാണ്, അതെ, ഈ രാജാവ് തന്നെയാണ് പണി കഴിപ്പിച്ചത് എന്ന്. പിന്നീട് ബ്രഹ്മാവ് അപ്പോഴേക്ക് എത്തി അവിടെ പ്രതിഷ്ഠ നടത്തി. ഇപ്പൊ ആ ക്ഷേത്രം ശംഖക്ഷേത്രം എന്നുള്ള പുരി ജഗന്നാഥ ക്ഷേത്രം, പല പല അത്ഭുതങ്ങളും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന ആ ക്ഷേത്രമാണ്. ഈ ക്ഷേത്ര ഗോപുരത്തിന് മീതെ ഒരു സുദർശന ചക്രമുണ്ട്. ചൈതന്യ മഹാപ്രഭു പറയും, ആ ചക്രം കാണുന്നത് തന്നെ ഭഗവാനെ കണ്ട ഫലാണ് എന്ന്. നമ്മുടെ ആ സിറ്റിയുടെ എവിടെ നിന്നാലും നമ്മളെ അഭിമുഖീകരിച്ചതായിട്ടാണ് ആ ചക്രം ഉണ്ടാവുക. സിംഹദ്വാരം എന്നറിയപ്പെടുന്ന കിഴക്കേ ഗോപുരമുണ്ട്. ഇന്നും ദേവഗണങ്ങള് അതിലെ വന്ന് ദർശനം നടത്തി പോകുന്നു എന്നാ പറയണത്. അതുപോലെ കൊടി, മുകളിൽ കെട്ടിയിരിക്കുന്ന കൊടി ഈ കാറ്റിന്റെ വിപരീത ദിശയിലാണ് ആ കൊടി പാറുന്നത്. അതുപോലെ അവിടുത്തെ തിടപ്പള്ളിയില് അടുക്കളയില് പാചകം ചെയ്യുന്നത് തന്നെ അത്ഭുതമാണ്. ഇപ്പൊ 7 പാത്രങ്ങളും ഒന്നിനു മുകളിൽ ആദ്യം തയ്യാറാവുന്നത്. അതും ഇപ്പൊ ഇന്നിപ്പോ 2000 പേര് വന്നാലും അതല്ല 2 ലക്ഷം പേര് വന്നാലും എല്ലാവർക്കും കൊടുക്കാൻ തക്ക പാകത്തിന് പ്രസാദം അവിടെ ഉണ്ടായിരിക്കും.
എന്നാ ഒട്ടും വേസ്റ്റ് ആവൂല. അങ്ങനെയാണ് അവിടുത്തെ പല പല അത്ഭുതങ്ങൾ ഇന്നും നടക്കുന്നുണ്ട്. കുറച്ച് മാത്രം പറഞ്ഞു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ. ജഗന്നാഥപുരിയിലേക്ക് ഞാൻ പോയിന് മാതാജി. ജഗന്നാഥപുരിയിലേക്ക് ഞാൻ എന്താ? പോയിന് മാതാജി. ജഗന്നാഥപുരിയിലേക്ക് ഞാൻ പോയിന്. ഞാനും പോയി. ഇസ്കോണിനൊപ്പം പോയിട്ടുണ്ട് ഞാൻ അല്ലേ? പോയത്. ഞാൻ ഇസ്കോണിന്റെ കൂടെ തന്നെയാ ടൂർ പോയത്. ജഗന്നാഥപുരിയിൽ പോയത്. ഹരേ ഹരേ കൃഷ്ണ. അതെ അല്ലേ? ഹരേ കൃഷ്ണ. അവിടുത്തെ പ്രസാദം കഴിച്ചാ പിന്നെ മിഥ്യാഭിമാനം എന്ന് പറഞ്ഞല്ലോ മാതാജി. എന്നാ പറയാ? അതെ, പ്രസാദം കഴിച്ചിന് മാതാജി. മാതാജി മിഥ്യാഭിമാനം എന്ന് പറഞ്ഞാ ഞാനാണ് എല്ലാം, എന്റെ കഴിവ് കൊണ്ടാണ്, എന്റെ കഴിവ് കൊണ്ടാണ് എല്ലാം നടക്കുന്നത് എന്നൊക്കെയുള്ള ഒരു ഭാവം ഉണ്ടല്ലോ. നമ്മൾക്ക് ഒരു കഴിവില്ല, നമ്മളുടെ കഴിവുകൊണ്ടല്ല ഒന്നും നടക്കുന്നത്. എല്ലാം ഭഗവാന്റെ കൃപയുണ്ടെങ്കിലേ നമുക്കൊരു വിരല് പോലും അനക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഞാനാണ് ഇതെല്ലാം സമ്പാദിച്ചത്, ഞാനാണ് ഇതെല്ലാം ചെയ്തത് എന്നൊക്കെയുള്ള ആ ഒരു ഭാവം ഉണ്ടല്ലോ, അത് തന്നെയാണ് ഭഗവാനും ഞാനും കൂടി ഭഗവാന്റെ കൃപ കൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ള ഒരു ഭാവനയാണ് നമുക്ക് എപ്പോഴും ഉണ്ടാവേണ്ടത്. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ലിവി ആട്ടോ മാതാജി. ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ വായിച്ചോളൂ. ആദ്യത്തെ ചോദ്യം വായിക്കൂ. വേദപഠനത്തിന്റെ ഉദ്ദേശം എന്താണ്? എന്താണ്? ഭഗവാനെ പറ്റി അറിയുക എന്നതാണ്. കൃഷ്ണനെ പറ്റി അറിയുക. നല്ല സെന്റൻസ് ആരാ എഴുതിയേ? മാതാജി പറഞ്ഞ സെന്റൻസ് ഞാൻ എഴുതിയത്. ഭഗവാനെ പറ്റി അറിയുക എന്നതാണ് വേദപഠനത്തിന്റെ ഉദ്ദേശമെന്ന്. ഛായാവൃക്ഷത്തെ അതെ, ഭഗവാൻ അത് തന്നെയാണ്. നമ്മുടെ എന്താ പറയാ, നമ്മൾ ഭഗവാന്റെ അംശമാണ് അല്ലെ? ഭഗവാനാണ് സർവജ്ഞനായിട്ടുള്ളത്, സർവേശ്വരനായിട്ടുള്ളത്. എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം ഭഗവാനാണ് എന്നുള്ള ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം നേടുക എന്നുള്ളതാണ് അല്ലെ? എന്താ ക്വസ്റ്റ്യൻ? ഒന്നുകൂടി വായിക്കൂ. വേദപഠനത്തിന്റെ ഉദ്ദേശം. വേദപഠനത്തിന്റെ എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് ഭഗവാനെ തന്നെയാണ്. എല്ലാ വേദങ്ങളും വന്നിട്ടുള്ളതും ഭഗവാനിൽ നിന്നാണ്. അതുകൊണ്ട് വേദപഠനത്തിന്റെ ഉദ്ദേശം, ഇവിടെ അരയാൽ വൃക്ഷത്തെ എന്തിനോടാ ഉപമിച്ചിരിക്കുന്നത്? ഭൗതിക ബന്ധനങ്ങള്, ഭൗതിക ലോകത്തോട് അല്ലെങ്കിൽ ഭൗതിക ബന്ധനങ്ങളോട്. ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെയാ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ്. ശ്ലോകം 5 ഭഗവാൻ എന്താ പറയണേ? ദോഷങ്ങളൊഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ ആദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നതെങ്ങനെയാണ് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ പരമ ദിവ്യോത്തമ പുരുഷനാണ് ഈ പ്രകൃതിക്ക് അധീശൻ. എന്താ ഒന്നുകൂടെ പറയൂ. മിഥ്യാഭിമാനം മാറി മായാമോഹം, ദുസ്സംസർഗം,
എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽപ്പെടാതെ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖ ദുഃഖാദികളായ ദ്വന്ദ്വങ്ങളിൽ നിന്ന് വിവർത്തനം തന്നെയാണ് മോചിതരായി വായിക്കുന്നത്. വിഭ്രാന്തരാകാതെ പദ്യത്തിന്റെ വിവർത്തനം അങ്ങനെ തന്നെ വായിക്കല്ലേ? പരമദിവ്യോത്തമ പുരുഷനാണ് പ്രകൃതിക്ക് അധീശൻ. അപ്പൊ അഹങ്കാരജന്യമായിട്ടുള്ള വിഭ്രാന്തിയിൽ നിന്നൊക്കെ മുക്തരായിട്ട് ഭഗവാനിൽ ആത്മാർപ്പണം ചെയ്യാം. അതാണ് അതില് പറയണത്. എല്ലാ കഴിഞ്ഞവരും ജീവാത്മാവിന്റെ അടുത്തത് വ്യക്തിത്വം വെളിപ്പെടുത്തുന്ന ശ്ലോകം അതെന്തുവാ? ഏതാ? ഏഴാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകെ. ഏഴാമത്തെ ശ്ലോകം. മമൈവാംശോ ജീവലോകെ ജീവഭൂത സനാതന. ഏഴാമത്തെ ശ്ലോകം. അതായത് എന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും എന്ന് ഭഗവാൻ അതിൽ പറയുന്നുണ്ട്. ഏഴാമത്തെ ശ്ലോകം. ജീവാത്മാവിന്റെ ദഹനാഗ്നിയായി വർത്തിക്കുന്ന അഗ്നി ഏതാണ്? അല്ല, വൈശ്വാനരൻ. വിശ്വാനരൻ, ജഡരാഗ്നി, വൈശ്വാനരൻ. വൈശ്വാനരൻ. അത് മീനിങ് എന്താ മാതാജി? അത് ഏത് ശ്ലോകത്തിലായിരുന്നു? മീൻസ് ഏത് എത്രാമത്തെ ശ്ലോകത്തിലായിരുന്നു? എനിക്ക് ആ വേർഡ് കിട്ടിയില്ലായിരുന്നു. കിട്ടിയില്ല. വൈശ്വാനരൻ. ശ്ലോകത്തിലാണ് ഉണ്ടോ അതിനകത്ത്? ശ്ലോകം 14. 14. അഹം അതെ, വൈശ്വാനരൻ. പരമപുരുഷോത്തമനെന്ന് വാഴ്ത്തുന്നത്. ഭഗവാനെ പുരുഷത്തിനെന്ന് പോറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇന്ദ്രിയാതീതനും മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ലോകരും പുരുഷോത്തമനെന്ന് അതെ, സർവശ്രേഷ്ഠനാണ് അല്ലേ ഭഗവാൻ? സർവശ്രേഷ്ഠനായതുകൊണ്ട് അല്ലേ? ഇന്ദ്രിയാതീതൻ, പിന്നെ ഇന്ദ്രിയാതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. സകല ലോകത്തിലും വേദത്തിലും ഞാൻ പുരുഷോത്തമനെന്ന് പ്രസിദ്ധനാകുന്നു. ഇന്ദ്രിയാധീനൻ, ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അധീനൻ, സർവശ്രേഷ്ഠൻ. അതീതൻ, അധീനൻ അല്ല കേട്ടോ, അതീതൻ. സർവശ്രേഷ്ഠനുമായത് കൊണ്ട് ഇന്ദ്രിയാതീതനാണ്, അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമാണ്. കിട്ടിയില്ല മാതാജി. വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എങ്ങനെ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണ് പോഷണം ലഭിക്കുന്നത്. ഏതാണെന്ന് പറയുന്നേ? സത്തം രജസ് തമസ്. ഓക്കെ. സത്വം രജസ് തമസ്. സത്വം രജസ് തമസ്. ഓക്കെ. എല്ലാമായോ? അപ്പൊ മാതാജി എല്ലാം ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എല്ലാം ആയി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. മാതാജി.